ഹലോ, എൻ്റെ പേര് ജോർജ്. ഈ വീഡിയോ ഡിലേ എന്ന് പറയുന്നത് അതായത് അഗ്രികൾച്ചർ ഫാം വർക്കർ വിസ, അത് കാനഡയിലോട്ടാണ്. അത് മനസ്സിലാക്കേണ്ടതെന്ന് പറയുന്ന നേരത്ത് ഈ കൂടുതലും ഈ സിറ്റീസിൽ ജീവിക്കുന്നവർക്ക് മീൻസ് ഫാം വർക്കേഴ്സിൻ്റെ ആ ഒരു റിലവൻസ്, ഇമ്പോർട്ടൻസ്, അവരെ പ്രാധാന്യം അത് ആൾക്കാർക്ക് അറിയില്ല. മീൻസ് ഏത് രാജ്യമാണെങ്കിലും ഭക്ഷണമില്ലാത്ത പരിപാടി നടക്കില്ല. അപ്പം അത് അതിന് ആളെ ആവശ്യമാണ്. അപ്പോൾ അത് അതായത് അഗ്രികൾച്ചർ ഫാം വർക്ക് വിസ എന്ന് പറയുന്നിടത്ത് അങ്ങനെ അത് വെച്ചിട്ട് അവർക്ക് ആവശ്യമാണ്, എല്ലാ രാജ്യത്തിനും ആവശ്യമാണ്. അത് ശരിക്കും താല്പര്യമുള്ളവർക്ക് മീൻസ് ആ ലൈൻ പോകാമെന്ന്, അല്ലെങ്കിൽ ആ ലൈൻ എടുക്കാമെന്ന്, ചൂസ് ചെയ്യാമെന്ന്. നമ്മളിപ്പം നമ്മുടെ ഐഡിയ അതാണല്ലോ. അതായത് മീൻസ് എന്തെങ്കിലും മീൻസ് നമ്മൾ ഫ്ലെക്സിബിളാണ്. അപ്പോൾ എന്തെങ്കിലും തൊഴിൽ വേണം. പിന്നെ പലർക്കും എന്താ പറയുക, കൃഷി എന്ന് പറയാൻ നേരത്ത് പലർക്കും ഇപ്പം അത്ര എന്താ പറയുക മടുപ്പൊന്നും ഇല്ലാത്തതാണ്, എതിർപ്പൊന്നും ഇല്ലാത്ത ഒരു തൊഴിലാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. എല്ലാവർക്കും ഇപ്പോൾ ഒരു തരം പഴയ പോലെ ഒരു മെൻ്റൽ ബ്ലോക്കൊന്നും ഇല്ല. അപ്പോൾ ആദ്യത്തെ ചോദ്യം എന്ന് പറയാൻ നേരത്ത് ഈ ഫാം വർക്കർ വിസയ്ക്ക് ആർക്കൊക്കെ പോകാമെന്നാണ്. പക്ഷേ അതെല്ലാവർക്കും പോവാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ +2 പാസ്സായിരിക്കണം, അത് മാത്രമേ ഉള്ളൂ അതിൻ്റെ ഒരു കമ്പൽസറി ഒരു കണ്ടീഷൻ, ഒരു ക്രൈറ്റീരിയ. വേറെ ഒന്നും പറയുന്നില്ല. നമ്മൾ +2 പാസ്സായിരിക്കണം എന്ന് മാത്രമേ പറയുന്നുള്ളൂ. പറഞ്ഞാൽ എനിക്കും എന്ന് പറയാൻ നേരത്ത് മീൻസ് ഞാൻ ജീവിതത്തിൽ ചെയ്തതെല്ലാം നമ്മൾ എന്താ പറയുക, ജോലിയിലൊക്കെ കയറാൻ നേരത്ത് അങ്ങനെ ഒരു ചിന്തയില്ല. പക്ഷേ പല ജോലികളും കറങ്ങിത്തിരിഞ്ഞ് വരാൻ നേരത്ത് നമ്മൾ ആ ഒരു ഫ്ലെക്സിബിലിറ്റി കാരണം നമുക്കൊരു മടുപ്പില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ആ ഡയറക്ഷനിലോട്ട് നീങ്ങാനായിട്ട് നമുക്ക് മീൻസ് ഒരു മടിയില്ല. അത് പറയണമല്ലോ. അതിനകത്തോട്ട് ഇനിയൊരു നമ്മുടെ ലൈഫ് തന്നെ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ ഓക്കെയാണ്. അതാണ് സത്യം. ഇനി എപ്പോഴും അടുത്ത ചോദ്യം എന്ന് പറയാൻ നേരത്ത് മീൻസ് IELTS വേണമെന്നായിരിക്കും ചോദിക്കുന്നത്. ഇല്ല, IELTS വേണ്ട. മീൻസ് IELTSൻ്റെ ആവശ്യമില്ല. പക്ഷേ നമുക്ക് അങ്ങനെ എക്സ്പീരിയൻസ് ഉള്ളത് മീൻസ് അതിൻ്റെ രേഖകളൊക്കെ ഉള്ള തെളിവുകൾ നമ്മൾ കാണിക്കേണ്ടി വരും. അഗ്രികൾച്ചർ ഫാം വർക്കർ അത് പലരും ചോദിക്കാറുണ്ട്, പലർക്കും ആ ലൈനിലോട്ട് പോകാനായിട്ട്. അത് മാത്രമല്ല, ഞാൻ നോക്കിയിട്ടുണ്ട്. അതായത് അവിടെയൊക്കെ താമസിക്കുന്നവർ അവർ തന്നെ ഇങ്ങോട്ട് പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ ജോലി കിട്ടിയാൽ പിന്നെ ആ ലൈനിൽ പോകേണ്ടി വരുമെന്ന്. ഒരു എന്താ പറയുക, അത് നടക്കുന്ന ഒരു സാധ്യതയാണ്. അവർ തമാശയ്ക്ക് പറയുന്നതാണെങ്കിലും അത് നടക്കുന്ന ഒരു സാധ്യതയാണ്. അടുത്ത ചോദ്യം എന്ന് പറയാൻ നേരത്ത് പറയുന്നത് സ്വാഭാവികമായിട്ട് അവർ വയസ്സ് ചോദിക്കും. അത് എല്ലാവരും ചോദിക്കുന്നതാണ്. മീൻസ് എത്ര വയസ്സുള്ളവർക്ക് പോകാൻ പറ്റുമെന്ന്. അതെന്ന് പറയാൻ നേരത്ത് 21 തൊട്ട് 45 വയസ്സ്, 21 to 45 ഇയേഴ്സ്. അപ്പോൾ ആ പ്രായം ഉള്ളവർക്ക്, ഇതിൻ്റെ ഗ്യാപ്പിലുള്ളവർക്കേ അത് പോകാൻ പറ്റുള്ളൂ. അടുത്ത ചോദ്യം എന്ന് പറയാൻ നേരത്ത് വേറൊന്നുമല്ല, തെളിവുകൾ തന്നെ. രേഖകൾ എന്താ വേണ്ടത്? രേഖകളെന്ന് പറയുന്ന നേരത്ത് ഫോം, പിന്നെ അതല്ലെങ്കിൽ എന്ന് പറയാൻ നേരത്ത് മീൻസ് അത് വേണം. പിന്നെ അത് കഴിഞ്ഞിട്ടെന്ന് പറയാൻ നേരത്ത് നമ്മുടെ അച്ഛൻ്റെയോ അല്ലെങ്കിൽ മറ്റേ ഗ്രാൻഡ് ഫാദറിൻ്റെയോ ആ സ്ഥലത്തിലാണ് മീൻസ് എന്താ പറയുക നമ്മൾ കൃഷി നടത്തുന്നതും മീൻസ് അപ്പോൾ അതിൻ്റെയൊക്കെ മീൻസ് അത്രയും സ്ട്രിക്റ്റ് ആയിരിക്കില്ല. മീൻസ് മനസ്സിലാവുന്നുണ്ടോ? അപ്പം ഇച്ചിരി ലിബറലാണ്. അപ്പം അത് കാണിച്ചാലും പോരും. അത് കാണിച്ചാലും മതി. മീൻസ് നമ്മൾ വർക്ക് ചെയ്യുന്നത്, കൃഷി ചെയ്യുന്നതെന്ന് പറയുന്നത് ഫാദറിൻ്റെ അല്ലെങ്കിൽ ഗ്രാൻഡ് ഫാദറിൻ്റെ ഇതിലാണെന്നുള്ള മീൻസ് ഗ്രാൻഡ് ഫാദറിന് സ്ഥലമുണ്ട്, കൃഷി സ്ഥലമാണെന്ന് അങ്ങനെ കാണിച്ചാൽ മതി. അത് അത്രയും മതി. വേറെ പേപ്പർ എന്ന് പറയാൻ നേരത്ത് നിങ്ങളുടെ ഏരിയയിലുള്ള കൗൺസിലറിൻ്റെ ഒരു അഫിഡാവിറ്റ് വാങ്ങുന്നത് നല്ലതായിരിക്കും. അതായത് നിങ്ങൾ ഈ തൊഴിലിൽ നിൽക്കുന്ന ആളാന്ന് പറഞ്ഞ് പുള്ളിയിൽ നിന്ന് ഒരു അഫിഡാവിറ്റ് പോലെ അത് വാങ്ങുന്നത്, അത് സമർപ്പിക്കുന്നത്, മറ്റേ അപേക്ഷയുടെ കൂടെ സമർപ്പിക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. അടുത്ത ചോദ്യം എന്ന് പറയുന്ന നേരത്ത് ഇത് എത്ര നാളെടുക്കുമെന്ന്, ഇതിൻ്റെ പ്രോസസ്സിങ്, വർക്ക് പെർമിറ്റ് കാനഡ ഗവൺമെൻറ് തരുന്നതിൻ്റെ. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റ് കീവേഡ് അടിച്ചു കഴിഞ്ഞാൽ മീൻസ് മറ്റേ ഗൂഗിളിൽ കൊടുത്തു കഴിഞ്ഞാൽ കാനഡ ഗവൺമെൻറ് സൈറ്റിലോട്ട് തന്നെ പോകും. ആ സൈറ്റിൽ ഇങ്ങനെ മീൻസ് എല്ലാ വിസയുടെയും എന്താ പറയുക, വർക്ക് പെർമിറ്റ് എല്ലാത്തിൻ്റെയും കാലാവധി കൊടുക്കുന്നുണ്ട്. അപ്പം ഇപ്പം എന്ന് പറയാൻ നേരത്തെ ഞാനൊരു പറയാം. അതായത് വർക്ക് പെർമിറ്റ് കിട്ടണമെങ്കിൽ ആ പേപ്പർ കൊടുത്തു കഴിഞ്ഞാൽ
ഒരു മീൻസ് 4 മാസം ഒക്കെ വെയിറ്റ് ചെയ്യേണ്ടി വരും അറിയാൻ വേണ്ടി. പിന്നെയെന്ന് പറയാൻ നേരത്ത് വേറൊരു കാര്യം കൂടിയുണ്ട്. ഇതിനും ലിമിയ LMIA ആവശ്യമാണ്. അപ്പം അതിന് വേറെ സമയം എടുക്കും കേട്ടോ. അതും കൂടി പറഞ്ഞേക്കാം. പിന്നെയെന്ന് പറയാൻ നേരത്ത് പലരും ചോദിക്കുന്നതെന്ന് പറയാൻ നേരത്ത് ഇത് കിട്ടുന്നതെന്ന് മീൻസ് എങ്ങനെയാണ് ഇത് കിട്ടുന്നതെന്ന് പറയുന്നത് നമ്മുടെ പേപ്പറിൻ്റെ അതെല്ലാം വിസയും കിട്ടുന്നതെന്ന് പറയുന്നത് നമ്മുടെ പേപ്പറിൻ്റെ ബലത്തിലുള്ള അത് എല്ലാം എവിടെയെല്ലാം പേപ്പർ വയ്ക്കുന്നത് ഇപ്പോൾ പ്രത്യേകിച്ച് കാനഡ ഗവൺമെൻറ് മാത്രമല്ല, എംബസി മാത്രമല്ല, എവിടെയൊക്കെ ഇപ്പം നാട്ടിൽ തന്നെയാണ് എവിടെയൊക്കെ പേപ്പർ ചോദിക്കുന്നതെന്ന് പറയാൻ നേരത്ത് എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ചോദിക്കുന്നത് അങ്ങനെ കിട്ടുന്നതെന്ന് പറയാൻ നേരത്ത് അത് നമ്മുടെ പേപ്പറിൻ്റെ ബലത്തിലേ കിട്ടുള്ളൂ. പിന്നെ അടുത്ത ചോദ്യം എന്ന് പറയാൻ നേരത്ത് ഇപ്പോൾ സ്വന്തമായിട്ട് നമുക്ക് സ്ഥലമില്ലെങ്കിൽ അത് ന്യായമായ ചോദ്യമാണ്. അപ്പം എന്ന് പറയാൻ നേരത്ത് വേറൊന്നുമില്ല. ഇപ്പോൾ ചിലവരൊക്കെ ചില കമ്പനികൾക്കൊക്കെ ഇപ്പോൾ മീൻസ് പെട്ടെന്ന് മൈൻഡ് വരുന്ന നേരത്ത് ഹാരിസൺസ് മലയാളം, അപ്പോൾ അവർക്ക് ഇങ്ങനെ ഇത് എന്താ പറയുക വലിയ ഫാംസ് ഒക്കെ ഉണ്ട്. ഞാൻ മൈൻഡ് വരുന്ന പറയുന്നതാണ്. അല്ലെങ്കിൽ പിന്നെ ഗവൺമെൻറ്റിൻ്റെ മണ്ണുത്തിയിൽ അപ്പോൾ ഇവിടെയൊക്കെ നിങ്ങൾ വർക്ക് ചെയ്യുന്നതാണ് മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നതാണ് കേട്ടോ. ഓക്കെ, ഇവിടെയൊക്കെ വർക്ക് ചെയ്യുന്നതിൻ്റെ രേഖകൾ അല്ലെ പിന്നെയെന്ന് പറയാൻ നേരത്ത് അതായത് നമ്മൾ വർക്ക് ചെയ്യുന്ന ആൾ അതിൻ്റെ തെളിവുണ്ട്. അയാൾ മറ്റേ ചിലപ്പം നമ്മൾ ഒരാളുടെ കീഴെയാണ് വർക്ക് ചെയ്യുന്നത്, ചിലപ്പം അയാൾ മറ്റേ താങ്ങുവില കിട്ടുന്നതിൻ്റെ രേഖകൾ കിട്ടുന്ന ആളാണ്. അപ്പോൾ അത് ഒരു എന്താ പറയുക അത് എന്ന് പറയാൻ നേരത്ത് മീൻസ് ആ രേഖകൾ കാണിക്കാൻ നേരത്ത് സ്ഥിരമായിട്ടും എന്താ പറയുക അയാൾക്ക് നല്ല വരുമാനം കിട്ടുന്നതായിട്ട് കാണിക്കുന്ന രേഖകളായിരിക്കണം. അപ്പോൾ അയാളുടെ കീഴിൽ വർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമുക്ക് കാണിക്കാവുന്നതാണ്. അപ്പം ഈ രേഖകളൊക്കെ വെച്ചിട്ട് നമുക്ക് എന്താ പറയുക ഈ രേഖകളെല്ലാം നമ്മൾ ഉൾക്കൊള്ളിക്കണം. നമ്മൾ മറ്റേ വിസ അപേക്ഷിക്കാൻ നേരത്ത് ഈ രേഖകളെല്ലാം ഉൾക്കൊള്ളിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. ഈ വർക്ക് വിസ എത്ര നാളത്തേക്ക്, ഫാം വർക്കർ വിസ എത്ര നാളത്തേക്കാണ് കിട്ടുന്നതെന്ന് അതെന്ന് പറയുന്നത് 2 വർഷത്തേക്കാണ് കിട്ടുന്നത്. പിന്നെ ഒരു കാര്യം കൂടി പറയാം, അതായത് സ്ട്രെയിറ്റ് വർക്ക് എന്ന് പറയാൻ നേരത്ത് എല്ലാത്തിനും ഇൻ്റർവ്യൂ കാണും. അപ്പോൾ നിങ്ങളൊക്കെ ഇൻ്റർവ്യൂക്ക് പോയവരായിരിക്കുമല്ലോ, ആദ്യമായിട്ടല്ലല്ലോ. അപ്പോൾ ഇൻ്റർവ്യൂക്ക് പോയെന്ന് പറയാൻ നേരത്ത് ഒരു എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണെങ്കിൽ ഇൻ്റർവ്യൂ ബോർഡിന് 2 ചോദ്യത്തിനുള്ളിൽ നിങ്ങളുടെ എക്സ്പീരിയൻസിൽ നിന്ന് പറയാൻ നേരത്ത് അറിയാം, അതായത് നിങ്ങൾ വർക്ക് ചെയ്ത ആളാണ്, അതായത് കൃഷിക്കാരനായിട്ട് വർക്ക് ചെയ്ത ആളാണെന്ന് രണ്ട് ഉത്തരം പറയാൻ നേരത്ത് നിങ്ങളിൽ നിന്ന് 2 ഉത്തരം പറയാൻ നേരത്ത് തന്നെ അവർക്ക് മനസ്സിലാവും. പിന്നെ അതിനകത്ത് അധികം ചോദ്യങ്ങൾ വരില്ല. പറയാൻ നേരത്ത് ഞാൻ മനസ്സിൽ വന്നുകൊണ്ട് പറയുന്നതാണ്, അതായത് ഈ വിസയിലും ഈ ഫാം വർക്ക് വിസയിലും നമുക്ക് അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് 1 വർഷത്തെ വർക്ക് കഴിഞ്ഞിട്ട് പിന്നെ അവിടുത്തെ എല്ലാം പിന്നെ ഡോക്യുമെൻറ്റഡ് ആണ്. അപ്പോൾ നമുക്ക് അത് അവിടെ PR വേണ്ടി അപേക്ഷിക്കാൻ നേരത്ത് അവിടുത്തെ 1 വർഷത്തെ വർക്ക് നിങ്ങൾക്ക് തെളിവായിട്ട് അത് വെച്ചിട്ട് നിങ്ങൾക്ക് PR അപേക്ഷിക്കാവുന്നതാണ്. അടുത്ത ചോദ്യം എന്ന് പറയാൻ നേരത്ത് മീൻസ് എന്ത് ചാർജസ് വരുമെന്ന്. അത് ഇപ്പോൾ നിങ്ങൾ ഏജൻസിനോട് പോവുകയാണെങ്കിൽ മീൻസ് പലരും പല ചാർജസ്സാണ് മേടിക്കുന്നത്. മീൻസ് അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ എപ്പോഴും നമ്മൾ പറയുന്നതെന്ന് പറയുന്ന നേരത്ത് കാനഡ ഗവൺമെൻറ്റിൻ്റെ സൈറ്റിൽ പോവുക, അത് ഒരു കാരണവശാലും പോകാതിരിക്കരുത്. അപ്പോൾ അതിൽ കൊടുത്തിട്ടുണ്ട്, അതായത് അതിൽ കൊടുത്തിട്ടുണ്ട് എന്തൊക്കെയാണ് എത്രയാണ് ചാർജസ്, ഫീസ്, അവരെ ഫീസ് അവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ ഫീസ് അത് അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് എപ്പോഴും നമ്മൾ വിസിറ്റ് ചെയ്യണം, കാനഡ ഗവൺമെൻറ്റിൻ്റെ സൈറ്റ് വിസിറ്റ് ചെയ്യണം. വിസ അപേക്ഷിക്കാൻ നേരത്ത് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ കാശ് വേണം കേട്ടോ, അത് കമ്പൽസറിയാണ്. അതായത് മുമ്പേ പോലെ ഒരു 6 ലക്ഷം രൂപ 5-6 ലക്ഷം രൂപ നമ്മൾ കാശ് കാണിക്കേണ്ടി വരും. വേറെ ഒന്നുമല്ല, അവർക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ ആദ്യമേ ചിലവുകളൊക്കെ വരുമല്ലോ. മീൻസ് ആൾക്കാർക്ക് കാര്യം വിചാരമെന്ന് പറയാൻ നേരത്ത് വർക്ക് ആയത് കാരണം കാശ് മീൻസ് വേണ്ടെന്നുള്ള ഒരു വിചാരമാണ്. അത് തെറ്റാണ്. അതായത് ആദ്യമേ അവിടെ ചെന്നിട്ട് ഏത് വർക്ക് വിസയാണെങ്കിലും ആദ്യമേ അവിടെ ചെന്നിട്ട് മീൻസ് നമ്മൾ എന്താ പറയുക സെറ്റിലാവാനായിട്ട് നമുക്ക് കാശ് വേണം. വീട് കണ്ടുപിടിക്കുക, പല കാര്യങ്ങളുണ്ട്, മനസ്സിലായോ? മീൻസ് ഇപ്പം വേറെ കാര്യങ്ങളെന്ന് പറയാൻ നേരത്ത് പല കണക്ഷൻസ് എടുക്കുക, പിന്നെ വണ്ടിയുടെ ആവശ്യമുണ്ട്. അപ്പോൾ ഇതിനെല്ലാം കാശ് ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ് മീൻസ് ഏത് വർക്ക് വിസയാണെങ്കിലും കാശ് ആവശ്യമാണ്. അത് അല്ലെന്നുള്ളൊരു തെറ്റിദ്ധാരണയാണ്, ശരിയല്ല. ആദ്യമേ ഒരു ക്യാപിറ്റൽ മീൻസ് എവിടെ പോയാലും ഒരു ലൈഫ് ആരംഭിക്കണമെങ്കിൽ അതിൻ്റെ ഒരു ക്യാപിറ്റൽ വേണമെന്ന് അത് അവിടുത്തെ ഗവൺമെൻറ്റിനും അറിയാണ്. അത് നമുക്ക് നമ്മുടെ കയ്യിൽ വേണം.
പിന്നെയെന്ന് പറയുന്ന നേരത്ത് എപ്പോഴും ഞാൻ പറയാറുള്ളതാണ്, അത് വേറൊന്നുമല്ല, ഇനി വളച്ച് കെട്ടിയിട്ട് ഒരു അർത്ഥവും ഇല്ല. അതായത് ഇത് ശ്രമിക്കുന്നവരാന്നേരത്ത് അവർ അതിന് വേണ്ടി നീങ്ങുന്നവരാണ്, മനസ്സിലായോ? അല്ലാതെ ഞങ്ങൾ വിളിക്കുന്നവർ ഞങ്ങൾക്കറിയാം. അതായത് പരമാവധി 2 വിളിയിൽ അവരെ മെയിൻ സംശയവും മനസ്സിലായോ? ഈ രണ്ടാമത്തെ വിളിയിൽ അവരെന്തെങ്കിലും ഒന്നെങ്കിൽ അതിന് വേണ്ടി നീക്കും, അല്ലെങ്കിൽ ഞങ്ങളുടെ പറയുന്ന ബുക്ക് അവർ വാങ്ങും. മീൻസ് അത് വെറും 450 രൂപയേ ഉള്ളൂ, അതിനകത്തെല്ലാം കൊടുത്തിട്ടുണ്ട്. അല്ലാത്തവരെന്ന് പറയുന്നിടത്ത് അവർക്ക് ഒരു അന്തമില്ലാത്ത സംശയമാണ്. മനസ്സിലായി? എത്ര കോള് വിളിച്ചാലും അതിൽ നിൽക്കുമെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല. അത് വളരെ ഞങ്ങൾക്ക് ഷുവറാണ്, ഞങ്ങൾക്ക് അറിയാവുന്നതാണ്. വെറുതെ മീൻസ് പിന്നെ ഞങ്ങൾ തന്നെ അതിശയിക്കും, ഇവർ ഈ വെറുതെ എന്താ പറയുക, അവർക്ക് പിന്നെ പറയുന്നിടത്ത് വേറൊന്നുമില്ല. അവർ ചിലപ്പം അവർ ഒരാഴ്ചയിൽ 1 കോളായിരിക്കും അങ്ങനെ വിളിക്കുന്നത്. നമുക്കങ്ങനെയല്ല, ഡെയിലി കോള് വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അതുകൊണ്ടാണ് മീൻസ് ഞങ്ങൾ പറയുന്നതെന്ന് പറയാൻ നേരത്ത് ഞങ്ങൾക്കറിയാം. അതായത് മീൻസ് അഥവാ വിളിക്കുകയാണെങ്കിലും മെയിൻ ഡൗട്ട് നിങ്ങൾ നല്ലപോലെ പ്രിപ്പയർ ചെയ്തിട്ട് എന്നിട്ട് മെയിൻ ഡൗട്ട് ഉണ്ടെങ്കിൽ വിളിച്ച് ചോദിക്കുക. അപ്പോൾ അത് നമ്മൾ ക്ലിയർ ചെയ്യാം. അങ്ങനെ അന്തമില്ലാതെ ചോദിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു പ്രാക്ടിക്കലല്ല. അപ്പോൾ കൂടുതലും വീഡിയോസ് കൊണ്ടുവരാനായിരിക്കുന്നു. പ്ലീസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.